പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഒരു സാബത്ത് ദിനത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് അച്ഛനായിരിക്കുന്ന, ഇപ്പോൾ വികാരിയായിരിക്കുന്ന ഒരു വികാരിച്ചും കൂടിയാണ്. അപ്പോൾ അവിടുത്തെ കീഴ്പ്പള്ളിക്കര സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ നമുക്ക് നോമ്പ് കാലത്ത് വാർഷിക ധ്യാനത്തിലുള്ള അവസരം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇന്ന് നാളെ മറ്റന്നാളാണ് നമ്മൾ വാർഷിക ധ്യാനം എടുക്കുന്നത്. എറണാകുളത്തെ ബ്രദർ ആൻ്റണി പെരേര ബ്രദറാണ് നമുക്ക് വാർഷിക ധ്യാന ചിന്തകൾ നൽകാനായിട്ട് ദൈവം ഈ വർഷം നിയോഗിച്ചിരിക്കുന്നത്. പ്രൈസ് ദ ലോർഡ്. നിങ്ങളൊരു രഹസ്യം ചൊല്ലി, പ്രത്യേകിച്ച് ഞങ്ങൾ 65 വീട്ടുകാർ മാത്രമുള്ളൊരു കുഞ്ഞ് പാരിഷാണ്. ആ പാരിഷിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് ഹെബ്രായ ലേഖനം 10-ാമത്തെ അധ്യായം 23-ാമത്തെ തിരുവചനം. അവിടെ ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമാണ് സഹോദരങ്ങളെ. അവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകയാൽ. നോക്കൂ സഹോദരങ്ങളെ, നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, പ്രത്യാശ ഏറ്റുപറയുക, അതായത് എൻ്റെ ദൈവം എന്നെ കൈവിടുകയില്ല. ഇതാണ് സഹോദരങ്ങളെ, എൻ്റെ ദൈവം എത്രയൊക്കെ ദുരിതത്തിലൂടെ, എത്രയൊക്കെ ദുരന്തത്തിലൂടെ ഞാൻ കടന്നു പോയാലും, ചിലപ്പോഴൊക്കെ ദൈവമേ എല്ലാം പോയല്ലോ, ദൈവമേ ആരും സഹായിക്കാനില്ലല്ലോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടായാലും, ഒരു പക്ഷേ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒരു പക്ഷേ നമ്മളെ ആക്രമിച്ചാലും, പ്രിയ സഹോദരങ്ങളെ, ബോധപൂർവം നമ്മൾ കൂടെ ഓർമ്മിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്: എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ടുള്ളതേ ചെയ്യും. ആത്യന്തികമായി അവൻ എന്നെ കൈവിടുകയില്ല. പെട്ടെന്നൊരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം, ആരുമില്ലല്ലോ, എല്ലാം നഷ്ടപ്പെട്ടുവല്ലോ, ഞാൻ ഒറ്റപ്പെട്ടുവല്ലോ എന്നൊക്കെ തോന്നിയാലും സഹോദരങ്ങളെ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം ഈ ലോകത്താരൊക്കെ നമ്മെ ഉപേക്ഷിച്ചാലും, ചിലപ്പോൾ സഹപാഠികൾ, കൂടപ്പിറപ്പുകൾ, ചിലപ്പോൾ ഒരു പക്ഷേ അപൂർവമായിട്ട് സ്വന്തം മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്വന്തം ശുശ്രൂഷകർ, ഇവരെല്ലാം നമ്മെ ഉപേക്ഷിച്ചാലും പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് ഈ പ്രത്യാശ, ഇതാണ് സഹോദരങ്ങളുടെ പ്രത്യാശ. ഈ പ്രത്യാശ നമുക്ക് ഏറ്റു പറയാം. ജീവിതത്തിൽ ചില സമയങ്ങളൊക്കെ നമ്മൾ വിഷമിച്ച് പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ട്. അച്ഛനും ഉണ്ടായിട്ടുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, സ്ലീഹ പറയാണ്, നമ്മുടെ പ്രത്യാശ ഏറ്റു പറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കും. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, നമ്മുടെ 27, 28, 29, 30 തീയതികളിൽ ധ്യാനത്തിൻ്റെ കാര്യം മറന്നേക്കരുത് കേട്ടോ. നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടെ വന്ന് ഒരു ഹാഫ് ഡേ കുട്ടികളെ ആ ധ്യാനത്തിന് ശുശ്രൂഷ ചെയ്യാൻ, മധ്യസ്ഥ പ്രാർത്ഥന, അല്ലെങ്കിൽ കിച്ചണിൽ കുറച്ച് നേരമൊക്കെ സഹായിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ യു ആർ മോസ്റ്റ് വെൽക്കം. ഹല്ലേലൂയ. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന, ഈ ഒരാഴ്ച പ്രാർത്ഥിക്കുന്ന നിയോഗം അറിയാമല്ലോ. അതായത് വിദേശങ്ങളിൽ ശരിക്ക് ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ പീഡിപ്പിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നന്മ നിറഞ്ഞ മറിയമേ ചെല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോയുടെ നാമത്തിൽ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.